ലെറ്റർ H കൊണ്ട് തുടങ്ങുന്ന മൃഗങ്ങളുടെയും പക്ഷികളുടെയും പ്രാണികളുടെയും പേരുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും. H. Hamster. H. Hamster. എലിവർഗത്തിൽപ്പെടുന്ന ഒരു ജന്തുവാണ് ഹാംസ്റ്റർ. ഇത് വേറെ നിറത്തിലൊരു ഹാംസ്റ്റർ ആണല്ലോ. എന്ത് നിറമാ? ചാരനിറം. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പെറ്റായി വളർത്തുന്ന മൃഗമാണ് ഹാംസ്റ്റർ. ഒരു വളർത്തുമൃഗം. ഹാംസ്റ്റർ. ഹാംസ്റ്റർ. H. Heron. H. Heron. Heron മലയാളത്തിൽ കൊക്ക് എന്ന് പറയും. ലെറ്റർ S ഷേപ്പ് പോലൊരു കഴുത്തും മൂർച്ചയുള്ള ബീക്കും നീണ്ട 2 കാലുമുണ്ട് ഈ പക്ഷിക്ക്. കൊക്കുകൾ നല്ല മീൻപിടുത്തക്കാരാണ്. അയ്യോ പാവം, വിശന്നു പോയെന്ന് തോന്നുന്നു. Heron. കൊക്ക്. H. Hare. H. Hare. Hare ഒരു തരം മുയലാണ്. ആമയുടെയും മുയലിന്റെയും കഥ കേട്ടിട്ടുണ്ടോ? ആ മൃഗമാണ് ഹെയർ. കാലാവസ്ഥയനുസരിച്ച് നിറം മാറുന്ന മൃഗമാണ് ഹെയർ. റാബിറ്റിനെക്കാട്ടിലും വലിയ ചെവിയും ശരീരവുമുണ്ട്. ഹോ, എന്ത് വേഗത്തിലാ ഓടുന്നേ! ഹെയർ ഒരു തരം മുയൽ. H. Hedgehog. Big H. Small h. Hedgehog. ഹെഡ്ജ്ഹോഗിന്റെ ദേഹം മുഴുവനും മുള്ളാണ്. ഈ മുള്ളേൽ പല സാധനങ്ങളും പറ്റിയിരിക്കും. ഈ ഹെഡ്ജ്ഹോഗിന്റെ ദേഹത്ത് എന്താ പറ്റിയിരിക്കുന്നേ? കൂണ്. മുള്ളുള്ളത് കൊണ്ട് മലയാളത്തിൽ മുള്ളൻ പന്നി എന്ന് പറയും. മുള്ളൻ പന്നിക്ക് പേടി തോന്നിയാൽ
പന്ത് പോലെ ചുരുണ്ടുകൂടും. ഹെഡ്ജ്-ഹോഗ്, മുള്ളൻ പന്നി. Hedge, horse, hedge, horse. ഹോഴ്സിനെ മലയാളത്തിൽ കുതിര എന്ന് പറയും. കുതിരകൾക്ക് നല്ല കാഴ്ചശക്തിയും കേൾവിശക്തിയുമുണ്ട്. ഹോഴ്സ്, കുതിര. Hedge, hippo, hedge, hippo. ഹിപ്പോകൾക്ക് നീന്താൻ വളരെ ഇഷ്ടമാണ്. പക്ഷേ അവരെ കരയിലും കാണാം. ആന കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും ഭാരമുള്ള ഒരു മൃഗമാണ് ഹിപ്പോ. മലയാളത്തിൽ നീർക്കുതിര എന്ന് പറയും. ഹിപ്പോപ്പൊട്ടാമസ് അല്ലെങ്കിൽ ഹിപ്പോ, നീർക്കുതിര. H is also for hyena. മലയാളത്തിൽ കഴുതപ്പുലി, ഹൈന, കഴുതപ്പുലി. H for hornbill, വേഴാമ്പൽ പക്ഷി, hornbill, വേഴാമ്പൽ. hummingbird, hummingbird, hummingbird. hawk, ഒരു തരം പരുന്താണ് ഹോക്ക്. ഈഗിളിനെക്കാളും ചെറുതാണ്. ഹോക്ക്, പരുന്ത്. hoopoe, hoopoe, ഉപ്പൂപ്പൻ. hornet, കടന്നൽ. housefly, ഈച്ച. ഓക്കെ, ഇനി അടുത്ത തവണ ലെറ്റർ ഐ കൊണ്ട് തുടങ്ങുന്ന മൃഗങ്ങളുടെയും പ്രാണികളുടെയും പേരുകൾ നമുക്ക് പഠിക്കാം.